കപ്പ് സിറപ്പുകൾ 4 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ ഓർഡർ ഇറങ്ങാൻ കാരണം എന്താണ്? നമ്മൾ ആഫ്രിക്കയിൽ കണ്ട പോലെ കപ്പ് സിറപ്പുകൾ യൂസ് ചെയ്തുകൊണ്ട് കുട്ടികൾ മരണപ്പെടുന്നതാണോ യഥാർത്ഥ കാരണം? നമുക്ക് നോക്കാം. സെൻട്രൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഓർഡർ ഇറങ്ങിയിട്ടുള്ളത് 4 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ക്ലോർഫെനിറമിനും മാലിയേറ്റും ഫീനിലെഫ്രിൻ കോമ്പിനേഷനുള്ള കപ്പ് സിറപ്പുകൾ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് കാരണം എന്ന് വെച്ചാൽ 4 വയസ്സ് അല്ലെങ്കിൽ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഈ കോമ്പിനേഷണൽ ഡ്രഗ്സ്, ഈ ക്ലോർഫെനിറമിൻ മാലിയേറ്റും ഫീനിലെഫ്രിൻ കോമ്പിനേഷണൽ ഡ്രഗ്സുകളുടെ സ്റ്റഡീസ് കുറവാണ്. എന്തുകൊണ്ട് വെച്ചാൽ നമ്മളൊരു മരുന്ന് മാർക്കറ്റിൽ ഇറക്കുന്നതിന് മുന്നേ അതിന് കുറേ സ്റ്റഡീസ് ഉണ്ട്. അത് ആനിമൽ സ്റ്റഡി ചെയ്യണം, അതുപോലെ ഹ്യൂമൻ സ്റ്റഡി ചെയ്യണം എന്നൊക്കെ പറയും, നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ അതിൽ അതിന് എഫക്റ്റ് ആണെങ്കിലും അല്ലെങ്കിൽ അഡ്വേഴ്സ് എഫക്റ്റ് ആണെങ്കിലോ തെളിയിക്കാനുള്ള സ്റ്റഡീസില്ല. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളിത് ഉപയോഗിക്കുന്നത് എന്തിനാണ്? കോമൺ കോൾഡ് എന്ന് വെച്ചാൽ ജലദോഷത്തിന് വേണ്ടിയിട്ടാണ്. ജലദോഷം, ചുമ എന്ന് പറയുന്നത് ഒരു വലിയൊരു പബ്ലിക് ഹെൽത്ത് പ്രോബ്ലം അല്ല. അത് നമ്മൾ ചിലപ്പം കുറച്ച് ദിവസം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാറാവുന്ന ഒരു അസുഖമാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു സ്റ്റഡി നടത്തുക അല്ലെങ്കിൽ